ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വീട്ടിലോട്ട് കിടക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ എല്ലി കളഞ്ഞ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇത്രയും ആക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതിനകത്ത് പൊടികളൊക്കെ കുറച്ച് മതി, കാരണം കുറച്ച് പീസെല്ലാം നമ്മളെടുത്ത് ഫ്രൈ ചെയ്യുന്നത്. അപ്പം അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പോൾ ഇത്രയും ഇട്ട് അതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം കുറച്ച് മുരിഞ്ഞ് വന്നാൽ മതി. അതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിനകത്ത് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിനകത്ത് ഇട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നാം ഇതിനായിട്ട് കുറച്ച് കിഴങ്ങ്, ഒരു രണ്ട് കിഴങ്ങോളം ഞാൻ ഉടച്ചു വെച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ചേർത്ത് ഉടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഒരു പച്ചമുളകും ഒരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ചിക്കൻ്റെ അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ പൊടിച്ചു കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ്, കാരണം ചിക്കനും കിഴങ്ങും എല്ലാം കൂടെ ചേരുമ്പോഴത്തേനും ഇതിൻ്റെ ഫില്ലിങ്ങിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ആ കിഴങ്ങും എല്ലാം കൂടെ തട്ടിയിട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കാം. പിന്നെ ഞാനിതിനായിട്ട് മയണസ്, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മയണസും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല പറഞ്ഞറിയിക്കാൻ വയ്യാത്ത നല്ലൊരു ടേസ്റ്റാണ് ഈ ബ്രെഡ് സാൻഡ്വിച്ചിന്. ഇനി നമുക്ക് മയണസും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ബ്രെഡ് എടുത്തിട്ട് അതിനകത്തോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കനം കുറച്ച് നമുക്കതിനകത്തോട്ട് തേച്ച് പിടിപ്പിക്കുക വേണ്ടത്. അപ്പോൾ എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ ഇതേപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം വേറൊരു ബ്രെഡ് എടുത്ത് ഇതിനകത്തോട്ട് വെച്ച് കൊടുത്ത് ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം അതേപോലെ ചെയ്ത് വയ്ക്കാം. അപ്പോൾ എല്ലാ ബ്രെഡും അതേപോലെ ചെയ്ത് വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ ഫ്രൈ ചെയ്തതിന് മുമ്പായിട്ട് മാവ് മുക്കി പൊരിക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഒരു ബൗളിനകത്തോട്ട് കടലമാവ് എടുക്കുകയാണ്. അപ്പോൾ കടലമാവ് ഒരു കാൽ കപ്പോളം കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് തന്നെ നമുക്ക് കുറച്ച് മൈദാപ്പൊടി കൊണ്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദാപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും പിന്നെ ഒരു നുള്ള് കായപ്പൊടിയും പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം പോലെ ആകുകയും ചെയ്യരുത്, എന്നാലിട്ട് ഒരുപാട് തിക്കാകുകയും ചെയ്യരുത്, കാരണം ബ്രെഡ് നമുക്ക് മുക്കി പൊരിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന് എണ്ണയൊന്നും കുടിക്കത്തില്ല, കാരണം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് എണ്ണയിലിട്ട് മുക്കി പൊരിച്ച് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മൾ പിന്നെ ഇങ്ങനെയും ചെയ്യും, അത്ര നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബ്രെഡിനകത്ത് ഇതൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് നേരം ബ്രെഡ് അതിനകത്തോട്ട് മുക്കി വയ്ക്കാൻ പാടില്ല, കാരണം ബ്രെഡ് പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും അതിനകത്ത് നിന്ന്. അപ്പോൾ നമ്മൾ പാനടുപ്പത്ത് വെച്ച് ഒരു സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് റെഡിയാക്കി വെച്ചിട്ട് ബ്രെഡ് മുക്കി എടുക്കാവുള്ളൂ, കാരണം തോനൻ നേരം അതിനകത്ത് ഇട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് എണ്ണ ചൂടായി വന്നപ്പോഴത്തേന് ബ്രെഡ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരെണ്ണം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുമ്പോഴും സൂക്ഷിച്ച് പതുക്കെ മറിച്ചിടാൻ നോക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഈ റെസിപ്പി. വളരെ നല്ല ടേസ്റ്റാണ്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളെയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഒരെണ്ണം കഴിച്ചാൽ മതി, വയറ് നിറയുകയും ചെയ്യും. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകുന്നേരം ചായക്ക് കടിയായിട്ടോ എങ്ങനെ വേണേലും ഇത് കഴിക്കാവുന്നതാണ്. ഞാനൊന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിലെത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി റെസിപ്പിയായിട്ടും അതേപോലെ തന്നെ കിച്ചൺ ടിപ്സുമായിട്ടും നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.